കേരളത്തിൽ ഇപ്പോൾ വിചാരണക്ക് വിധേയമായ അറസ്റ്റ് ചെയ്യപ്പെട്ട മാഗസിൻ രണ്ടും വിശദമായി പരിശോധിക്കാനും അതുമായി ബന്ധപ്പെട്ട സംവാദങ്ങളിൽ പങ്കെടുക്കാനും കഴിഞ്ഞതുകൊണ്ട് ഇതിലേതെങ്കിലും ഒരു മാഗസിനെ കുറിച്ച് സംസാരിച്ചാൽ തന്നെ സത്യത്തിൽ എൻ്റെ സമയം തീരും. ഒരു ഉദാഹരണമായിട്ട് ശ്രീകൃഷ്ണ കോളേജിലെ മാഗസിൻ. സത്യത്തിൽ ശ്രീകൃഷ്ണ കോളേജിലെ മാഗസിൻ കാരശ്ശേരി മാഷൊക്കെ ഇവിടെ പറഞ്ഞതുപോലെ ശ്രദ്ധിക്ക പോലും ചെയ്തില്ല. അതിനെ അടിസ്ഥാനമാക്കിയല്ല ഇവിടെ സംവാദം. ആ മാഗസിൻ ആദ്യ പേജ് തുറക്കുമ്പോൾ ദൈവത്തിൻ്റെ തുറന്ന കത്താണ്. അനുയായികൾക്ക് ദൈവത്തിൻ്റെ ഒരു തുറന്ന കത്ത്. എനിക്കെതിരെ ചിലർ, ആ കത്തിൻ്റെ ചുരുക്കമാണ്, എനിക്കെതിരെ ചിലർ ചില പ്രതികരണങ്ങളൊക്കെ നടത്തുമ്പോൾ നിങ്ങൾ വിളിക്കുന്ന തെറി കേട്ട് എൻ്റെ ചെവിയുടെ ഡയഫ്രം അടിച്ചുപോയി. വിശ്വാസികൾക്ക് എഴുതുന്ന കത്താണ്, പ്രിയപ്പെട്ട വിശ്വാസികൾക്ക് ദൈവം എഴുതുന്ന കത്താണ്. നിങ്ങളുടെ വിശ്വസ്തൻ പ്രിയ ദൈവം എന്നെഴുതുന്നതിന് പകരം ദൈവം എന്ന് മാത്രം എഴുതി ഒപ്പിട്ടിട്ടില്ല. കാരണം ദൈവത്തിൻ്റെ ഒപ്പ് ഏത് വിധമായിരിക്കും എന്ന് വ്യക്തമല്ലാത്തതുകൊണ്ട് ഒപ്പിട്ടിട്ടില്ല. പക്ഷെ ദൈവം എഴുതിയ കത്തിൻ്റെ ആദ്യത്തെ ഒരു വാചകം എന്നെ ആരെങ്കിലും വിമർശിക്കുമ്പോഴേക്ക് എനിക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന തെറി കേട്ടിട്ട് എൻ്റെ ചെവിയുടെ ഡയഫ്രം അടിച്ചുപോയി. ഒന്നാമത്തെ വാചകം ചുരുക്കമാണ്. രണ്ടാമത്തത് എന്താന്ന് പറഞ്ഞാൽ എന്നെ ചിലരൊക്കെ വെല്ലുവിളിക്കുകയോ എന്നെ തെറി വിളിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ ഇനി മുതൽ അവരുടെ കൈ, കാല്, തല എന്നിവ വെട്ടണ്ട. എന്തൊക്കെ പറഞ്ഞാലും ഞാനും ഒരു ദൈവമല്ലേ, എനിക്കും ചില കഴിവൊക്കെ അല്ലേ, അത് പ്രയോഗിക്കാൻ എനിക്കൊരവസരം തരണ്ടേ. അതുകൊണ്ട് ഇനി ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ സഹതാപത്തോടെയെങ്കിലും എൻ്റെ ഒരു അധികാരം പ്രവർത്തിക്കാൻ ദയവ് ചെയ്ത് കാത്തിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം എഴുതുന്ന വളരെ സഹതാപാർഹമായൊരു കത്തുണ്ട് ആ മാഗസിനിൽ. ഞാൻ വിചാരിക്കുന്നു ശ്രീകൃഷ്ണ കോളേജ് മാഗസിനിലെ ഏറ്റവും സർഗാത്മകമായൊരു ഇടപെടലാണത്. പക്ഷേ അതേക്കുറിച്ച് ഒരു പ്രതികരണവും ആരും നിർവഹിച്ചില്ല. ഞാൻ വിചാരിക്കുന്ന രണ്ട് കാരണം അതിനുണ്ട്. അതിൽ ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനാധിപത്യവാദികൾ നിരന്തരമായി നടത്തിയ മതവിമർശനത്തിൻ്റെ പശ്ചാത്തലത്തിൽ വന്നു ചേർന്നിട്ടുള്ള ഒരു ജനാധിപത്യ അന്തരീക്ഷമാണ്. ദൈവം കത്തെഴുതാഞ്ചാൽ എഴുതിക്കോട്ടെ, ദൈവം പാട്ടുപാടാഞ്ചാൽ പാട്ടുപാടിക്കോട്ടെ, ദൈവം ശ്വസന ക്യാമ്പിൽ പങ്കെടുത്ത് നമ്മുടെ ശ്രീശ്രീയുടെ ശ്വസന ക്യാമ്പിൽ പങ്കെടുത്ത് 550 rupees ശ്വസന പാക്കേജിൻ്റെ ഫീസ് അടച്ച് അത് പരിശീലിക്കാഞ്ചാൽ പരിശീലിച്ചോട്ടെ, അതേക്കുറിച്ചൊന്നും ഒരു പരാതിയും ആർക്കുമില്ല. രണ്ടാമത്തെ പ്രശ്നം ഗൗരവമാണ്. ദൈവങ്ങൾക്കൊക്കെ മുകളിൽ ഫാസിസ്റ്റ് അധികാര വ്യവസ്ഥ രൂപപ്പെട്ടിരിക്കുന്നു. അതിനെതിരെ പ്രതികരിച്ചാൽ കോഴിക്കോടൻ ഭാഷയെ പറഞ്ഞാൽ വിവരമറിയും. അതാണ്. അതുകൊണ്ട് ശ്രീകൃഷ്ണ കോളേജ് മാഗസിൻ വളരെ കൃത്യമായും കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക പരിസരത്തിൽ ഒരു കാര്യം ആർക്കെങ്കിലും വ്യക്തമാകാതെ പോയ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് വ്യക്തമാക്കിയിരിക്കുന്നു. ദൈവം അല്ല, മറിച്ച് ഫാസിസ്റ്റ് രാഷ്ട്രീയ അധികാരമാണ് ഇന്ന് ഇന്ത്യൻ ജനത നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് ഒരു മാഗസിൻ്റെ ആമുഖം തന്നെ കൃത്യമായും വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് പറയുമ്പോൾ ഞാൻ ഏറെ ആദരിക്കുന്ന ഗംഗാരമാഷുണ്ട്. ഒരു ടെലിവിഷൻ ചർച്ച കഴിഞ്ഞപ്പം ഗംഗാരമാഷ് എൻ്റെ കൈപിടിച്ച് വളരെ സ്നേഹപൂർവ്വം പറഞ്ഞത് KN നീ ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് ആളെ പേടിപ്പിക്കരുത് എന്നാണ്. തീർച്ചയായിട്ടും അങ്ങനെ പറയാനുള്ള മാഷുടെ സ്വാതന്ത്ര്യത്തെ സൗഹൃദപൂർവ്വം ഞാൻ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് നേരിടുന്ന അടിസ്ഥാന പ്രശ്നം ഫാസിസം തന്നെയാണ് എന്ന ആഴത്തിൽ തിരിച്ചറിയുകയും അത് നിരന്തരം ജനങ്ങളുമായി പങ്കുവെക്കുകയും ചെയ്യുകയാണ്. അത് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, ഫാസിസം എന്ന് ഇന്ന് പറയുമ്പോൾ അത് ഹിറ്റ്ലറുടെയോ മുസോളിനിയുടെയോ ഫ്രാങ്കോയുടെയോ ഫോട്ടോ കോപ്പി അല്ല, ക്ലാസിക്കൽ ഫാസിസത്തിൻ്റെ ആവർത്തനം അല്ല അത്, തീർത്തും വ്യത്യസ്തമായ, ഒരുപക്ഷെ ക്ലാസിക്കൽ ഫാസിസത്തിൽ അക്കാൾ അപകടകരമായ ഹൈടെക് രീതിയിലുള്ള ഒരു പുതിയ മൂലധന വ്യാപനത്തിൻ്റെ രാഷ്ട്രീയമാണ്. അക്കാര്യത്തിൽ ഞാൻ ഏറെ ആദരിക്കുന്ന കാരശ്ശേരി മാഷോടും തത്വത്തിൽ യോജിച്ചുകൊണ്ട് എന്നാൽ സൂക്ഷ്മാംശത്തിൽ വിയോജിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഫാസിസത്തെ ഒരു രാഷ്ട്രീയ പരികല്പന, ഒരു പക്ഷേ സാമാന്യമായിട്ടായിരിക്കാം അദ്ദേഹം അതിനെ അവതരിപ്പിച്ചത്, എന്നാൽ രാഷ്ട്രീയ പരികല്പന എന്ന അർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ അതിന് സാമ്പത്തിക ഉള്ളടക്കമുണ്ട്, അതിന് രാഷ്ട്രീയ ഉള്ളടക്കമുണ്ട്, സാംസ്കാരിക ഉള്ളടക്കമുണ്ട്. ആ അർത്ഥത്തിൽ ഒരു പക്ഷേ ഞാനിപ്പോഴും പ്രസക്തമായി പരിഗണിക്കുന്നത് ദിമിത്രോവിൻ്റെ ഒരു നിർവചനം തന്നെയാണ്. മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം കൃത്യമായും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒന്ന്, ഫാസിസം എന്നാൽ ഫൈനാൻസ് മൂലധനത്തിൻ്റെ നഗ്നമായ ഏകാധിപത്യം തന്നെയാണ്. രണ്ട്, ഏറ്റവും അപകടകരവും പ്രതിലോമകരവുമായ ദേശീയതയുടെ അക്രമാസക്തമായ പ്രയോഗമാണത്. മൂന്ന്, ഫാസിസത്തെക്കുറിച്ചുള്ള ഏത് വിശകലനത്തിലും അതാത്
സാമൂഹ്യ അവസ്ഥകളുടെ രാഷ്ട്രത്തിൻ്റെ സവിശേഷതകളെ അനിവാര്യമായും പരിഗണിക്കണം. ഈ മൂന്ന് കേന്ദ്ര കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് തീർച്ചയായിട്ടും വികസിപ്പിക്കപ്പെട്ട ഒരു നിലപാട് വർത്തമാനകാല ഇന്ത്യൻ പശ്ചാത്തലത്തിൻ്റെ സവിശേഷതകൾ കൂടി അതിനോട് സമന്വയിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ സാംസ്കാരിക വിമർശകർ വികസിപ്പിച്ചെടുക്കേണ്ട ഒരു സാംസ്കാരിക പരികൽപ്പന, രാഷ്ട്രീയ പരികൽപ്പന എന്ന അർത്ഥത്തിലാണ് തീർച്ചയായിട്ടും ഫാസിസത്തെ കാണേണ്ടത്. അതുകൊണ്ട് കൃഷ്ണ കോളേജ് മാഗസിൻ ഉയർത്തിയ വെല്ലുവിളി, സത്യത്തിൽ ദൈവത്തിനെതിരെ ഉയർത്തിയ വെല്ലുവിളി കാണാതെ പോവുകയും അല്ലെങ്കിൽ കണ്ടിട്ടും അതൊന്നും പ്രശ്നമല്ല, നിങ്ങൾ ദൈവത്തിൻ്റെ പേരിൽ എന്തും ചെയ്തോ, പക്ഷേ മോദിക്കെതിരെ നിങ്ങളുടെ ചെറുവിരൽ അനങ്ങിയാൽ അത് നിങ്ങൾ മനസ്സിലാക്കും. അതുകൊണ്ട് ഇന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് സോഷ്യൽ മീഡിയകളിൽ നിന്നും തടവറയിലേക്കുള്ള വാതിൽ ഇന്ത്യാ ചരിത്രത്തിൽ ആദ്യമായി തുറക്കപ്പെട്ടിരിക്കുന്നു എന്ന ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഈ സോഷ്യൽ മീഡിയയെക്കുറിച്ച് പറയുമ്പോഴൊന്ന് മനസ്സിലാക്കണം. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഞാനൊരു കവിത മലയാളത്തിലെ പ്രസിദ്ധ പ്രസിദ്ധീകരണത്തിലേക്ക് അയച്ചു. ജീവിതത്തിൽ ഇതുവരെ അത്തരമൊരു പാതകം ചെയ്തിട്ടില്ല, ചെയ്യില്ല. അയച്ചു ഉദാഹരണം, അത് ഉടനെ തിരിച്ചു വന്നു. സന്തോഷം, കയ്യെഴുത്ത് പ്രതി നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. പക്ഷേ അടുത്ത ആഴ്ച പരമ ബോറൻ കവിത അതിൽ അച്ചടിച്ചു വന്നു. അപ്പം ഞാൻ താരതമ്യം ചെയ്തിട്ട് എൻ്റെ ഈ കവിത നല്ലതാണല്ലോ, എന്നിട്ടും അത് അച്ചടിച്ചു വന്നില്ലല്ലോ. അങ്ങനെ നിരാശരായിപ്പോയ പഴയകാലത്തെ ഒരുപാട് പ്രതിഭകളുണ്ട്. എന്നാൽ ഇപ്പോൾ ആ പ്രയാസമില്ല, അതങ്ങ് പോസ്റ്റ് ചെയ്താൽ മതി, അത് ഒരുപാട് പേര് വായിക്കും. വായിച്ചിട്ട് പറയും, ഈ ഊളന്മാരൊക്കെ ഈ പ്രസിദ്ധീകരണത്തിൽ എന്താ അടിച്ചു വെച്ചിരിക്കുന്നത്, ഇതല്ലേ കവിത. അങ്ങനെ പ്രസിദ്ധീകരണങ്ങൾ ബ്ലോഗാനെന്ന് പറഞ്ഞിട്ട് രണ്ട് പേജെങ്കിലും ആദ്യം തുടങ്ങുകയും പിന്നെ പകുതിയിലേറെ അത്തരം പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് പകർത്താൻ വേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വരും. ഞാൻ പറയുന്നത് ഉപേക്ഷിക്കപ്പെട്ടവരുടെ, പുറമ്പോക്കുവൽക്കരിക്കപ്പെട്ടവരുടെ ഒരഭയമാണ് സൈബർ സ്പേസ്. ആ അവസാനത്തെ ആശുപത്രിയിലാണ് ഇന്ത്യൻ ഫാസിസം. എൻവിയുടെ പഴയ മെറ്റഫർ കടമെടുത്താൽ ബോംബിട്ടിരിക്കുന്നത് അവസാനത്തെ ആശുപത്രിയിൽ, ആശയവിനിമയത്തിൻ്റെ അവസാനത്തെ ആശുപത്രിക്ക് മുകളിൽ ബോംബിടപ്പെട്ടിരിക്കുന്നു എന്നതാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് തടവറയിലേക്കുള്ള വാതിൽ തുറക്കപ്പെട്ടു എന്നതിൻ്റെ അർത്ഥം. പാർലമെൻറ്റിൽ നിന്ന് പുക പൊങ്ങണ്ട, പുസ്തകങ്ങൾ തീയിട്ട് കരിക്കണ്ട, അതിനേക്കാളൊക്കെ അപകടകരമായ ഫാസിസ്റ്റ് നീക്കമാണ് തീർച്ചയായിട്ടും ഇത്. ഇത് തിരിച്ചറിയാൻ സത്യമായും നമുക്ക് കഴിയേണ്ടതാണ്. ആ അർത്ഥത്തിൽ മാഗസിനുമായി ഏതെങ്കിലും തരത്തിൽ പങ്കുവെച്ചവർ ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, വിശദീകരണങ്ങൾ ഒഴിവാക്കാൻ നല്ലത് എനിക്ക് തോന്നുന്നത് കവിതകളൊക്കെ ആശ്രയിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനു വേണ്ടി വരുന്ന സമയമേ വേണ്ടി വരുള്ളൂ. മലയാളത്തിലെ ശ്രദ്ധേയനായ കവി, യുവകവികളിൽ ഒരാളാണ് ശ്രീജിത്ത് അരിയല്ലൂർ. അരിയല്ലൂരിൻ്റെ അത്രയൊന്നും ശ്രദ്ധിക്കപ്പെടാത്തൊരു കവിതയുണ്ട്, ഉരൽ എന്നാണ് ആ കവിതയുടെ പേര്. ഉരൽ തന്നെയും ഇപ്പോൾ ഒരു അപൂർവ വസ്തുവാണ്. വല്ല മ്യൂസിയത്തിലോ മറ്റോ പോയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളിലെ ചില്ലലമാരികളിലൊക്കെയാണ് ഇപ്പോൾ ഉരൽ കാണാൻ പറ്റുക, അതിൻ്റെ ചെറിയ രൂപം. നാലഞ്ച് വരിയുള്ളൊരു കവിതയാണ്. ആരോടും ഒരു പരിഭവമില്ലാതെ ഒരു മൂലയിൽ എത്ര ഉൾവലിഞ്ഞിരുന്നിട്ടും എന്നെ എന്തിനാണ് ഇങ്ങനെ ഇടിച്ച് താഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നത്? ഉരലിൻ്റെ ആത്മകഥം, ഒരു ദളിത് സ്ത്രീ പുറമ്പോക്ക് ജീവിതത്തിൻ്റെ, പിന്നിപ്പോയ ജീവിതത്തിൻ്റെ ഒരു ആവിഷ്കാരം. ഒരു മൂലയിൽ ആരോടും പരിഭവമില്ലാതെ എത്ര ഉൾവലിഞ്ഞിരുന്നിട്ടും ഒരു കാൽപ്പനിക കവിയെപ്പോലെ, അന്തർമുഖനായൊരു മനുഷ്യനെപ്പോലെ എത്ര ഉൾവലിഞ്ഞിരുന്നിട്ടും എൻ്റെ എന്തിനാണ് ഇങ്ങനെ ഇടിച്ച് താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ പറയുന്നത് പ്രസിദ്ധീകരണ ലോകത്തെ ഒരലാണ് കോളേജ് മാഗസിൻ. ആരാലും തുറക്കപ്പെടാതെ, വായിക്കപ്പെടാതെ പ്രസിദ്ധീകരണങ്ങളുടെ ഒരു മൂലയിൽ ഒതുങ്ങി നിന്ന ഉരൽ പോലുള്ള ഒരു മാഗസിനെയാണ് ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നത് എന്നത് ഒരു പക്ഷേ അടിയന്തരാവസ്ഥ കാലത്ത് പോലും അരിച്ചുപെറുക്കി പരിശോധിക്കപ്പെടാതെ പോയ പ്രസിദ്ധീകരണ ലോകത്തിൻ്റെ ഒരു മൂലയിലെ ഉരലായ വെറും ഒരു കോളേജ് മാഗസിൻ പരിശോധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, നമ്മുടെ കോഴിക്കോട്ടെ വി സി ഒരു പക്ഷേ കുറച്ചുകൂടി പെട്ടെന്ന് മുന്നിൽ കടന്നിട്ട് ഇതുവരെ പ്രസിദ്ധീകരിക്കപ്പെട്ടതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിൽ ഇനി പ്രസിദ്ധീകരിക്കപ്പെടാൻ പോകുന്നതുമായ എല്ലാ മാഗസിനുകളും പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും അധികാരികൾക്കെതിരെയുള്ള പരാമർശങ്ങൾ അതിൽ ഉണ്ടാകാൻ പാടില്ല എന്നും വിലക്ക് ഏർപ്പെടുത്തി കഴിഞ്ഞു എന്നുകൂടി കേൾക്കുമ്പോൾ കേരളത്തിലെ മുഴുവൻ കോളേജ് മാഗസിനുകളെയും നിരീക്ഷിക്കാൻ കേരള സർക്കാർ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു എന്ന് കേൾക്കുമ്പോൾ അപ്പം നമുക്കൊരു നടുക്കവും ഉണ്ടാവുന്നില്ലെങ്കിൽ ആ നടുക്കമില്ലാത്ത മരവിപ്പിൽ നമ്മൾ അവസാനിച്ചു പോകുന്നതാണ് നന്നാവുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത് വലിയൊരു അടയാളമാണ്.
ഏറ്റവും അപ്രസക്തമായ ഒരു കോളേജ് മാഗസിനിലെ ഒരു വിമർശനത്തെ പോലും അഭിമുഖീകരിക്കാനാവാത്ത ഒരു അധികാരി ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം അശ്ലീലമാണ്. ആ അർത്ഥത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു തരുന്നതിന് ചുരുക്കം, മാഗസിൻ മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു ആവിഷ്കാരം നടത്തുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം വേണം. കാരണം ഈ ശ്രീകൃഷ്ണ കോളേജ് മാഗസിൻ്റെ പേരില്ല, നെയിം മാത്രമേ ഉള്ളൂ. എന്നിട്ടതിൽ പറഞ്ഞിട്ടുണ്ട് ഇതിന് പേരില്ല, പാഠപുസ്തകവും പ്രണയവും അറിയാതെ ചെതലിച്ചു പോയ ഒരു തലമുറയാണ് ഞങ്ങളുടേത്, ഇത് നിങ്ങൾക്ക് സ്വീകരിക്കുകയോ സമ്പൂർണമായി നിരാകരിക്കുകയോ ചെയ്യാം എന്നാണ് അതിൻ്റെ രണ്ടാമത്തെ പേജിൽ അതിൻ്റെ കണ്ടൻ്റാണ്. അതിൽ അതേ വരികളല്ല ഞാൻ ആവർത്തിക്കുന്നത്, അത് അനാവശ്യവും ഒരു പരിധിവരെ അസാധ്യമാണ് കാരണം നമ്മൾ ഫോട്ടോ കോപ്പി മെഷീനൊന്നും അല്ലല്ലോ. പക്ഷെ അതിൻ്റെ ഉള്ളടക്കം ഇതാണ്, പേരിട്ടിട്ടില്ല, നിങ്ങൾക്കിത് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യാം. അങ്ങനെ സ്വീകരിക്കാനും നിരാകരിക്കാനും കഴിയുന്ന വിധത്തിൽ തീർത്തും ജനാധിപത്യപരമായ ഒരു ഓപ്പൺ എൻഡഡായ ഒരു മാഗസിനാണ് തീർച്ചയായിട്ടും ഈ മാഗസിൻ. മാത്രമല്ല ഈ മാഗസിനിൽ സർഗാത്മകമായൊരു സാഹസിക പരീക്ഷണവും നടന്നിട്ടുണ്ട്. അതിനെ സ്വാഗതം ചെയ്യുകയാണ് ജനാധിപത്യം വേണ്ടത്. അതൊരു പദപ്രശ്നമാണ്. നമുക്ക് പലതരത്തിലുള്ള പദപ്രശ്നങ്ങൾ പരിചയമുണ്ട്. എന്നാൽ പദപ്രശ്നത്തിൻ്റെ കാരിക്കച്ചറൈസ്, അതിൻ്റെ കാർട്ടൂണൈസേഷൻ, അത് ഒരു പക്ഷേ ആധുനികോത്തര കാലത്തെ കോളേജ് മാഗസിനിൽ സാധ്യമാവുന്ന ഒന്നാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം, ഇതിന് മുമ്പത്തെ കോളേജ് മാഗസിനിൽ ഞാൻ പദപ്രശ്നം കണ്ടിട്ടുണ്ട്. അത് പത്രത്തിലൊക്കെ വരുന്നതിൻ്റെ ആ ഈച്ച കോപ്പിയാണ്. അത് വളരെ ഗൗരവപൂർണമാണ്. എന്നാൽ വളരെ സർക്കാസ്റ്റിക്കായിട്ടുള്ള ഒരു പദപ്രശ്നമാണിത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഏറ്റവും കൂടുതൽ ഉമ്മ വിൽക്കുന്ന അമ്മയുടെ പേര് പദപ്രശ്നത്തിൽ ഒരു ചോദ്യമാണ്. സത്യത്തിൽ ഈ സാധാരണ ഗൗരവപൂർണമായ പദപ്രശ്നത്തിൻ്റെ യുക്തി വെച്ചിട്ട് ഇതിനെ വിശകലനം ചെയ്താൽ നമുക്ക് വഴിതെറ്റും. കാരണം ഇത് ഗൗരവപൂർണമായ പദപ്രശ്നമല്ല, ഇത് പദപ്രശ്നത്തിൻ്റെ ഒരു കാരിക്കച്ചറൈസേഷനാണ്. അതുകൊണ്ട് തന്നെ ഇത് പുതിയ ഒരു സർഗാത്മക കോളേജ് മാഗസിനുകളിൽ സംഭവിച്ച, ഒരുപക്ഷെ ആധുനികോത്തര കാലത്ത് അനിവാര്യമായും അപകടകരമാം വിധം തന്നെയും സംഭവിക്കാവുന്ന ഒരു സർഗാത്മക പരീക്ഷണമാണ്. അതിനെ അങ്ങനെ കാണണം. മാത്രമല്ല അമൃതാനന്ദമയ്യെ സംബന്ധിച്ചിടത്തോളം ഹെറോൾഡ് ട്രിബ്യൂൺ പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ വളരെ മുമ്പേ തന്നെ ആശ്ലേഷിക്കുന്ന സന്യാസികൾക്കിടയിൽ ലോക റെക്കോർഡിന് അവർക്ക് അർഹതയുണ്ട്. ആശ്ലേഷത്തിന് ഒരു ലോക റെക്കോർഡ് ഏർപ്പെടുത്തുകയാണെങ്കിൽ അത് ലഭിക്കാനുള്ള അർഹത അമൃതാനന്ദമയിക്കാണ് എന്ന് ഹെറോൾഡ് ട്രിബ്യൂൺ മുമ്പേ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊരു പരിധിവരെ അവർക്കുള്ള അഭിനന്ദനം തന്നെയാണ്. പിന്നെ വേണമെങ്കിൽ ഗൗരവപൂർണമായ ഒരു പദപ്രശ്നത്തിലാണെങ്കിൽ ഉമ്മ വിൽക്കുന്ന എന്നത് ഒഴിവാക്കിയിട്ട് ഉമ്മ നൽകുന്ന എന്നാക്കാം. വിൽക്കുന്ന എന്ന് പറയുമ്പോൾ ഒരു വാണിജ്യ ചുവയുണ്ടാവാക്കൽ. അത് പക്ഷേ ഗൗരവമായ പദപ്രശ്നത്തിൽ, സർക്കാസത്തിൽ അത് പ്രശ്നമല്ല. അതുകൊണ്ട് ഇവിടെ വിശകലന വിദഗ്ധർക്ക് തെറ്റിയത്, അവർ ഗൗരവമായ പദപ്രശ്നത്തിൻ്റെ ഒരു വ്യാകരണം അനുസരിച്ച് ഈ പദപ്രശ്നത്തെ വിശകലനം ചെയ്യാൻ ശ്രമിച്ചതാണ്. അതവർ വൈകാതെ തിരുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ പ്രഭാഷണം അത് തിരുത്താൻ വേണ്ടിയുള്ള വളരെ സ്നേഹപൂർണമായ ഒരു അഭ്യർത്ഥന കൂടിയാണ്. ഇനി അവസാനിക്കുന്നില്ല. ഇനി നമോ എന്നത് അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രയാസകരമായി തീർന്നത്. സത്യത്തിൽ നമുക്ക് പ്രയാസകരമായി തീരേണ്ടത് അതല്ല. നമോ എന്ന് പറഞ്ഞാൽ എത്രയോ ആയിരത്താണ്ടുകളായി ഇന്ത്യൻ ജനതയുടെ ഒക്കെ അകത്തുള്ള ആത്മീയതയുടെയോ ആധ്യാത്മികതയുടെയോ ആവിഷ്കാരമായ വിശ്വാസികളിൽ ഒരു വിഭാഗം പവിത്രമായി കാണുന്നൊരു പ്രയോഗമാണ് നമോ. അത് നരേന്ദ്രമോദിയുടെ ചുരുക്കമാണ് എന്നതാണ് അശ്ലീലം. അതാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അങ്ങനെയാണ് നമോ എന്നുള്ളതിനെ ഹൈജാക്ക് ചെയ്തത്. ഹൈജാക്ക് ചെയ്യപ്പെട്ട നമോവിനെ ഒരു പ്ലെയിൻ ക്രാഷിലൂടെ വിമോചിപ്പിക്കാനുള്ളൊരു ശ്രമം ഒരുപക്ഷെ ഈ പദപ്രശ്നത്തിലുണ്ട്. അതിങ്ങനെയാണ്, നമോ എന്ന് പറഞ്ഞാൽ നായിൻ്റെ മോൻ എന്നും പറയാം. ഇതൊരർത്ഥത്തിൽ ഞാനതിനെ കാണുന്നത് ഇങ്ങനെയാണ്, നമോ ആദ്യം ഹൈജാക്ക് ചെയ്തതാര്? നമോ എന്നതിൻ്റെ ആത്മീയതയെ രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടി വെട്ടിച്ചുരുക്കിയതാര്? തീർച്ചയായിട്ടും ഇന്ത്യൻ ഫാസിസ്റ്റുകളാണ്. അതിനെതിരെയുള്ള തീർച്ചയായിട്ടും സർക്കാസ്റ്റിക്കായുള്ള ഒരു പ്രയോഗമാണ്. അതല്ലാതെ അതിൽ മറ്റൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളെ കടക്കുന്നില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഒരു മാഗസിൻ മാത്രം വെച്ച് വളരെ വലിയൊരു വിശകലനം സാധ്യമാണ്. പക്ഷെ അതിനുള്ളൊരു സന്ദർഭമല്ല ഇത്. പക്ഷേ ഒരു മാഗസിൻ പോലും എന്ന് പറഞ്ഞാൽ നമ്മൾ വീടുകൾക്കകത്ത് പറയുന്ന തമാശകൾ വരെ ഒരു പക്ഷേ അരിച്ച് പെറുക്കപ്പെടാവുന്ന അവസ്ഥയിലേക്ക്, നേരത്തെ കാര്യശേരി മാഷ് പറഞ്ഞ പോലെ ഭയം ഭരിക്കുന്നൊരവസ്ഥ. ഹിറ്റ്ലർ ഭരിക്കുന്ന ജർമ്മനിയിൽ നിന്ന്
യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യാത്രികനെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ ഒരാൾ ചോദിച്ചു, അത്രേ സുഹൃത്തെ, അവിടെ ആരാണ് ഭരിക്കുന്നത്? ബ്രത്തിൻ്റെ കവിത. അയാൾ പറഞ്ഞു, ഭയം. ഹിറ്റ്ലർ എന്ന് പറഞ്ഞിട്ടില്ല, ഭയം. അതേപോലുള്ളൊരു അന്തരീക്ഷം തീർച്ചയായിട്ടും നിലനിൽക്കുകയാണ്. സൈബർ സ്പേസിൽ നിന്ന് തടവറയിലേക്കുള്ള വാതിൽ തുറക്കപ്പെട്ട് കഴിഞ്ഞു. അതേസമയം തന്നെ എല്ലാ ജനാധിപത്യ മൂല്യങ്ങളും അട്ടിമറിക്കപ്പെടുന്നു. സമ്മർദ്ദ ശക്തികൾ കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആൾദൈവങ്ങൾ സമ്മർദ്ദ ശക്തികളാണ്, അവർ കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വിശദാംശങ്ങളിലേക്ക് കടക്കാതെ ഞാൻ ഇങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളത് മറ്റെല്ലാ ചരിത്രഘട്ടങ്ങളിലും നമ്മൾ അവതരിപ്പിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഫാസിസ്റ്റ് കാലഘട്ടത്തിൽ അതിനെ പുനരവതരിപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അത് പഴയ അഭിപ്രായ സ്വാതന്ത്ര്യമല്ല, മറിച്ച് ഈ കാലഘട്ടത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം അദൃശ്യമായ നിയന്ത്രണങ്ങളിൽ ഇന്ന് തടവിലാണ്. അതിനെ വിമോചിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ വിമോചിപ്പിക്കണമെങ്കിൽ ഒരു പക്ഷേ ജനാധിപത്യം മുന്നോട്ട് വെക്കേണ്ട ഒരു മുദ്രാവാക്യമുണ്ട്. നേരത്തെ ഇവിടെ കൃത്യമായും ചൂണ്ടിക്കാണിച്ച പോലെ സംവാദത്തിൻ്റെ ഒരു ലോകത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയണം. വിമർശനം, വീണ്ടും വിമർശനം, വീണ്ടും വിമർശനം, ആ അർത്ഥത്തിൽ അതാണ് ജനാധിപത്യത്തിൻ്റെ വീര്യം, അതാണ് ജനാധിപത്യത്തിൻ്റെ ജാഗ്രത എന്നുള്ളതിലേക്ക് കാര്യങ്ങളെത്തണം. 30 ദിവസം തീർച്ചയായിട്ടും ചെറിയൊരു കാലയളവാണ്. ഈ കാലയളവിൽ മാത്രം അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അട്ടിമറിക്കുന്ന എന്തൊക്കെ പ്രവർത്തനങ്ങൾ ആമുഖത്തിൽ കെ വേണു ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മാധ്യമങ്ങളുടെ നിശബ്ദത, അത് ഭയപ്പെടുത്തുന്ന ഒന്നാണ്. കാരണം അടിയന്തരാവസ്ഥ കാലത്ത് പോലും തീർച്ചയായിട്ടും ഒട്ടേറെ കഥകളും കവിതകളും ഒക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ തീരെ ഇല്ല എന്ന് പറഞ്ഞുകൂടാ. സച്ചിദാനന്ദൻ്റെ പാടില്ല, ഏറ്റവും സ്ഫോടനാത്മകമായൊരു കവിതയായിരുന്നു. തീർച്ചയായിട്ടും ദേശാഭിമാനി ആഴ്ചപ്പതിപ്പിൽ വി ജയദേവ് എഴുതിയ കവിത, ഒരു വിസ്മയത്തോടെയാണ് ഞാൻ ആ കവിത വായിച്ചത്. കാരണം ഒരു വ്യക്തി എന്ന അർത്ഥത്തിൽ എനിക്ക് മടുപ്പുളവാക്കുന്ന വാക്കുകളിൽ ഒന്നാണ്, ഞാനും ഉപയോഗിക്കാറുണ്ട്, എന്നാലും എന്നുള്ളത്. വല്ലാത്തൊരു ഒഴിഞ്ഞുമാറ്റത്തിൻ്റെ ചീഞ്ഞ മണമുള്ള വാക്കുകളിൽ ഒന്നായിട്ടാണ് ഞാൻ എല്ലായ്പ്പോഴും എന്നാലും എന്നതിനെ കണ്ടിട്ടുള്ളത്. ഞാനും ഉപയോഗിക്കാറുണ്ട്, ഇനിയും ഉപയോഗിക്കേണ്ടി വരും, പക്ഷേ നിർവാഹമില്ലാത്തതുകൊണ്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഈ എന്നാലും എന്ന മടുപ്പുണ്ടാക്കുന്ന വാക്കിന് വിസ്മയകരമായൊരു മാനം മലയാള കവിതയിൽ ലഭിച്ചത് വി ജയദേവൻ്റെ ഈ കവിതയോടുകൂടിയാണ്. ആ കവിത എങ്ങനെയാണ്? ഒന്ന് സൂക്ഷിക്കുന്നത് നന്ന്, ഒന്നുമുണ്ടായിട്ടല്ല എന്നാലും. പിന്നെ കവിത തുടങ്ങുകയാണ്, ആ കവിത വായിക്കേണ്ടത് തന്നെയാണ്. ആ കവിതയിൽ പറയുന്നുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചിട്ടും പച്ചക്കറികൾ ചീയുന്നുണ്ട്, ഒരു കൂട്ട നിലവിളിയുടെ മണം വീടിലാകെ നിറയുന്നുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കുകയില്ല, എന്നാലും ഒന്ന് സൂക്ഷിക്കുന്നത് നന്ന്. എന്നാലും ഈ കവിത വായിച്ചപ്പോഴാണ് എന്നാലും എന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ആത്മനിഷ്ഠ തലത്തിൽ വളരെ വളരെ പരിമിതപ്പെട്ട ഒരു തരത്തിൽ ഒരു പ്രയാസമായി തോന്നിയിരുന്നൊരു വാക്ക് ചിറകുമുളച്ച് മറ്റേതോ ലോകത്തിലേക്ക് പറക്കുന്നൊരനുഭവം തീർച്ചയായിട്ടും ഉണ്ടായത്. ഞാൻ പറയുന്നത് സച്ചിദാനന്ദൻ്റെ പാടില്ലയുണ്ട്, അതുപോലെ അടുത്ത തന്നെ വന്ന അദ്ദേഹത്തിൻ്റെ മഹാഭാരതമുണ്ട്. ആ മഹാഭാരതത്തിൽ ശകുനിയായിട്ട് തീർച്ചയായിട്ടും നരേന്ദ്രമോദിയുണ്ട്. അദ്ദേഹം അതിനു മുമ്പ് എഴുതിയ കവിതകളുണ്ട്, ജയദേവൻ്റെ കവിതയുണ്ട്, നിരവധി കവിതകളുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള, അതായത് ഇന്ത്യയിൽ വെറും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ മാത്രം പ്രശ്നം മാത്രമല്ല, അത് വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹൃദം, സ്നേഹം, ജനാധിപത്യപരമായ സംവാദം, തർക്കം, പിണക്കം, ഇതിനെയൊക്കെ വ്യത്യസ്തമായ തലത്തിലേക്ക്, നേരത്തെ കാര്യശേഷി മാഷ് പറഞ്ഞ ജീവിതം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ ഇന്ത്യൻ ജനത യോജിച്ച് നടത്താനുള്ള പ്രതിരോധങ്ങളെപ്പോലും ജാതി മതാടിസ്ഥാനത്തിൽ വിഭജിച്ച് ഒരു വർഗീയതയിലേക്ക് പോലും നയിക്കാൻ മുമ്പത്തെ ഭരണത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കഴിയുന്ന ഒരു അധികാരശക്തി രൂപം കൊള്ളുന്നൊരു കാലത്ത് മുമ്പ് വായിച്ചപ്പോൾ ഞാൻ അത്ര പരിഗണിക്കാതിരുന്ന, എന്നാൽ ഇപ്പോൾ എനിക്ക് വേറെ എടുത്തു വെക്കാൻ പറ്റാത്ത ഒരു കവിത പറഞ്ഞ് അവസാനിപ്പിക്കാം. മോഹനകൃഷ്ണൻ കാലടിയുടെ ഒരു കവിതയാണ്. കവിതയിലെ വാക്കുകൾ മാറിപ്പോവാൻ പാടില്ല, പക്ഷെ അതും ഓർമ്മയിൽ നിന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില വാക്കുകളൊക്കെ വിട്ടുപോകും, പക്ഷെ അതിൻ്റെ ഉള്ളടക്കം ചോർന്നു പോവില്ല എന്ന ഉറപ്പിൽ ശരിക്കുള്ള കവിതയുടെ പൂർണ്ണരൂപം മോഹനകൃഷ്ണൻ കാലടിയുടെ കവിതകളിൽ നിന്ന്, സമാഹാരത്തിൽ നിന്ന് വായിക്കാൻ പറ്റും. ഈ കവിത എനിക്ക് പ്രത്യേക തരത്തിൽ എന്നെ ഷോക്ക് ചെയ്യാൻ കാരണം മുഹസിൻ ഷെയ്ഖ് പൂനെയിൽ വെച്ച് കൊല്ലപ്പെട്ടപ്പോഴാണ്.
അതിനു മുമ്പ് ഈ കവിത ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് അത്ര എന്നെ അത് സ്പർശിച്ചിരുന്നില്ല. മൊഹ്സിൻ ഷെയ്ഖ് പൂനെയിൽ വെച്ച് കൊല്ലപ്പെട്ടത് റാം റഹീം മൈത്രി മണ്ഡൽ എന്നൊരു സ്ഥാപനത്തിൻ്റെ ബോർഡിൻ്റെ ചോട്ടിലാണ് മൊഹ്സിൻ ഷെയ്ഖ് കൊല്ലപ്പെട്ടത്. അത് പ്രതീകാത്മകമാണ്. റാം റഹീം മിത്ര മണ്ഡൽ എന്തൊക്കെ പറഞ്ഞാലും പഴയ ഇന്ത്യൻ ദേശീയതയുടെയൊക്കെ ഒരു വസ്യത്ത് പോലെ നമ്മൾ പലപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മതസൗഹാർദ്ദത്തിൻ്റെയൊക്കെ ഒരു സ്ഥാപനം എന്ന അർത്ഥത്തിൽ റാം റഹീം മിത്ര മണ്ഡൽ എന്ന ബോർഡിന് ചുവട്ടിൽ വെച്ച് മൊഹ്സിൻ ഷെയ്ഖ് അടിച്ച് കൊല ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലെ കുറ്റപത്രം നേരത്തെ നമ്മൾ പറഞ്ഞ സോഷ്യൽ നെറ്റ്വർക്കിൽ ബാൽത്താക്കറയെ അപകീർത്തിപ്പെടുത്തി എന്നാണ്. സ്വന്തം ജീവിതം ഇത്രത്തോളം സ്വയം അപകീർത്തിവൽക്കരിച്ച ഒരാളെ മറ്റൊരാൾക്ക് എങ്ങനെയാണ് അപകീർത്തിപ്പെടുത്താൻ കഴിയുക എന്ന് അത്ര ആലോചിച്ചിട്ടും മനസ്സിലായിട്ടില്ല. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഞാൻ അഭിമാനത്തോടെ ഓർക്കുന്ന കാര്യം, സാധാരണ ആളുകൾ മരിച്ചാൽ മാധ്യമങ്ങളൊക്കെ അവരെക്കുറിച്ച് നല്ലത് പറയാറുണ്ട്, പക്ഷേ മരിച്ചിട്ടും മാധ്യമങ്ങൾ നല്ലത് പറയാതിരുന്ന ഒരു മഹാനാണ് ബാൽത്താക്കറെ എന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ബാൽത്താക്കറെ ഇനി വേറെ ആര് വിചാരിച്ചാലും അവഹേളിക്കാൻ പറ്റില്ല. അങ്ങനെ അവഹേളിച്ചു എന്ന പേരിലാണ് മൊഹ്സിൻ ഷെയ്ഖിനെ അടിച്ചു കൊന്നതിന് ശേഷം ചെയ്തിരിക്കുന്നത്. ഈ റഹീം എന്ന് ഈ ബോർഡിൽ നിന്ന് കുത്തിക്കളഞ്ഞു. റാം റഹീം എന്നുള്ളതിൽ റഹീം കുത്തിക്കളഞ്ഞു. ആ സമയത്താണ് ഞാൻ രാമനും റഹ്മാനും എന്നുള്ള മോഹനകൃഷ്ണൻ കാലടിയുടെ കവിത എൻ്റെ ആരും കേൾക്കാത്ത നിലവിളികൾക്ക് ഒരു സാന്ത്വനമായിത്തീരുന്നത്. ആ കവിത ഇങ്ങനെയാണ്, വളരെ ചെറിയൊരു കവിതയാണ്. റഹ്മാനെ രാമനാണ്ട, റഹ്മാനെ ചെങ്ങാതി രാമനാണ്ട, നമ്മൾ ഒന്നിച്ച് പഠിച്ചതാണ്ട, ഉപ്പിട്ട നെല്ലിക്ക മാറി മാറി തുപ്പലും കൂട്ടി തിന്നതാണ്ട, കള്ളപ്പെറുക്ക് കളിയിലെന്നും തന്തക്ക് വിളിച്ച് പിരിഞ്ഞതാണ്ട, വാടക സൈക്കിൾ എടുത്ത് പാതിരാപ്പടം കണ്ട് മടങ്ങും വഴി ബ്രഹ്മലക്ഷത്തിൽ തട്ടി വീണപ്പോൾ നമ്മൾക്കൊരേ നിറമുള്ള ചോര, അമ്പലത്തിൽ കയറി മുള്ളിയപ്പോൾ നമ്മുടെ മൂത്രത്തിനൊരേ മണം, പള്ളിപ്പറമ്പെന്ന് പായിച്ചപ്പോൾ നമുക്കൊരേ കിതപ്പും വിയർപ്പും, അങ്ങനെ നമ്മൾ ഇരുട്ടത്ത് ചെന്നിരുന്ന് 5 രൂപക്കൊരു ബെറ്റ് വെച്ചു, എത്ര മെനക്കെട്ടിട്ടെങ്കിലും കിട്ടിയ ശുക്ലത്തിനൊരേ അളവ്. അപ്പോഴാണ് നമ്മൾ ആ വ്യത്യാസം കണ്ടത്, നമ്മൾക്കിടയിലെ ആ വ്യത്യാസം. നമുക്കതങ്ങ് മുറിച്ചു കളഞ്ഞാലോ, നമ്മൾ ഒന്നിച്ച് പഠിച്ചതല്ലേ എന്നാണ് കവിത. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.